ലോക കേരള സഭാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. അനാരോഗ്യമാണ് കാരണം. പകരം മുഖ്യമന്ത്രിയുടെ സന്ദേശം സമ്മേളനത്തിൽ വായിക്കും. വിവരങ്ങളുമായി വിവി അരുൺ ചേരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മുഖ്യമന്ത്രി പങ്കെടുക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ച ഒരു വിഷയം കൂടിയാണ്. യു ഡി എഫ് ഈ സമ്മേളനം ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. വിവരങ്ങൾ എന്താണ് അരുൺ? അപർണ, ലോക കേരള സഭ ഔദ്യോഗികമായി ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇന്നലെ കനകക്കുന്നില്ല സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അവിടെയും മുഖ്യമന്ത്രി അധ്യക്ഷനാകേണ്ടത്, അദ്ദേഹം പങ്കെടുത്തില്ല. അദ്ദേഹത്തിന് ശബ്ദം പ്രശ്നമുണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പങ്കെടുക്കാതിരുന്നത്. ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ നിയമസഭയുടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ ഈ സഭാ സമ്മേളനത്തിന്, ലോക കേരള സഭയുടെ സമ്മേളനമാണ് തുടക്കമാകുന്നത്. അതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷേ അതിലും അദ്ദേഹം പങ്കെടുക്കില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. പകരം അദ്ദേഹത്തിന്റെ സന്ദേശം ഏതെങ്കിലും മന്ത്രിയെ കൊണ്ട് വായിപ്പിക്കും. സംസ്ഥാന സർക്കാരും നിയമസഭാ സെക്രട്ടേറിയറ്റും കൂടെ പ്രാധാന്യത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് ലോക കേരള സഭ. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് നേരത്തെ ഉണ്ടായി. ഇത്തവണയും പ്രതിപക്ഷം ആദ്യം പങ്കെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇന്നലെ യു ഡി എഫ് ഏകോപന സഭ തീരുമാനിച്ചത് പ്രതിപക്ഷം പങ്കെടുക്കേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ കൂടി അഭാവം ഇതിന്റെ തിളക്കം കുറയ്ക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സന്ദേശം ഇതിന്റെ ഉദ്ഘാടന പ്രസംഗമായി തന്നെ വായിക്കാനാണ് ഇപ്പോൾ സംഘാടകർ ആലോചിക്കുന്നത്. 10 മണിക്കാണ് ലോക കേരള സഭ സമ്മേളനത്തിന് തുടക്കമാകുന്നത്. ഇന്നും നാളെയുമായി സമ്മേളനം നടക്കും. പ്രധാനപ്പെട്ട പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില സെഷനുകളും ഇന്നും നാളെയുമായി നടക്കും. റൈറ്റ്, വിവി അരുൺ വിവരങ്ങൾ നൽകി.